നമസ്കാരം. ആടിന്റെ പാലുൽപാദനം കൂട്ടാനായിട്ട് ഏതെങ്കിലും സപ്ലിമെന്റ് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ച് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കമന്റ് ചെയ്തവർക്ക് ഒരു ഉത്തരവാണ് മൈഫെക്സ് എന്ന് പറഞ്ഞ സപ്ലിമെന്റ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ആടിന് പാൽ കുറയുന്നത്. അത് ആടുകളിൽ മടിനീര് വന്നു കഴിഞ്ഞാൽ പാല് കുറയും, അകിടുവീക്കം വന്നു കഴിഞ്ഞാൽ പാല് കുറയും. അകിടുവീക്കം തന്നെ പല വിധത്തിൽ വരാറുണ്ട്. അത് പല ടൈപ്പ് അകിടുവീക്കങ്ങളും ഉണ്ട്. അകിടുവീക്കം നമ്മൾ ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത് ആടിൻ്റെ കാമ്പുകളിലെ പാല് നമ്മൾ കറന്ന് രുചിച്ച് നോക്കുക. അത് ഓരോ കാമ്പിലെയും പാല് കറന്ന് രുചിച്ച് നോക്കണം. പാലിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു മധുരം വിട്ട് അതിന് ഉപ്പിൻ്റെ രുചിയോ അല്ലെങ്കിൽ പുളിപ്പ് രസമോ അല്ലെങ്കിൽ പാല് കയ്യിൽ കറക്കുമ്പോൾ ഒരു മണമോ ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അകിടിവീക്കം പോലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി ഇങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ല, ആടിൻ്റെ പാല് കുറവാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്നു ഇപ്പോൾ പാല് കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് മൈഫെക്സ്. ആടുകളുടെ അല്ലെങ്കിൽ പശുക്കളുടെയൊക്കെ പാലുൽപാദനത്തെ സഹായിക്കുന്ന ഘടകങ്ങളാണ് കാൽസ്യവും മഗ്നീഷ്യവും. അപ്പം മൈഫെക്സ് എന്ന് പറഞ്ഞാൽ സപ്ലിമെൻറ്റിനകത്ത് കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, വൈറ്റമിൻ B12, വിറ്റാമിൻ D3 ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ആടിൻ്റെ ശാരീരിക പുഷ്ടിക്കും പാലുൽപാദനത്തിനും സഹായിക്കുന്ന ഒന്നാണ്. ആരോഗ്യമുള്ള മൃഗങ്ങൾക്ക് ആണ് നല്ല പാലുൽപാദനമുള്ളൂ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മൃഗം ക്ഷീണാവസ്ഥയിലാണ്, മൃഗത്തിന് ആരോഗ്യക്കുറവുണ്ടെങ്കിൽ അതിൻ്റെ പാലുൽപാദനത്തിലും അത് കാര്യമായിട്ട് ബാധിക്കും. അപ്പം അങ്ങനെ ഉള്ള മൃഗങ്ങൾക്ക് നമ്മൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തതിന് ശേഷം വേണം ഇതുപോലുള്ള സപ്ലിമെൻറ്റുകളൊക്കെ കൊടുക്കാൻ. അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെ കണ്ടെത്തി അതിനെ പരിഹരിച്ചതിന് ശേഷം വേണം അതിന് പാലുൽപാദനത്തെ കൂട്ടാനുള്ള സപ്ലിമെൻറ്റുകളൊക്കെ കൊടുക്കാനുണ്ട്. അതുപോലെ അകിടുവീക്കം പോലുള്ള പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന ആടുകളിലും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമാക്കിയതിന് ശേഷം മാത്രമേ ഇതുപോലെ സപ്ലിമെൻറ്റുകൾ കൊടുക്കാൻ പാടുള്ളൂ. അകിടുവീക്കത്തിനൊക്കെ അതിൻ്റെ അകിടിലെ പാലിനെ വറ്റിക്കാൻ വേണ്ടിയിട്ട് ആണ് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതിനുശേഷം അതിന് മരുന്നുകൾ കൊടുത്തിട്ടേ ഫലം ഉണ്ടാകാറുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. അതുപോലെ തന്നെ ഈ സപ്ലിമെൻറ്റ് കൊടുക്കേണ്ട അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടുകൾക്കൊക്കെ ആണെങ്കിൽ അത് നല്ലപോലെ കുലുക്കിയതിന് ശേഷം 20 മില്ലി രാവിലെയും 20 മില്ലി വൈകുന്നേരം കൊടുക്കണം. അങ്ങനെ തുടർച്ചയായിട്ട് ആ ആടിനെ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ പാലുൽപാദനം അത് ഗണ്യമായിട്ട് കൂടുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ തീറ്റയിൽ 1 പിടി എള്ളും 1 പിടി ഉഴുന്നും 1 പിടി ചെറുപയറും ഇത് മൂന്നും കൂടി വെള്ളത്തിൽ കുതിർത്ത് അരച്ചതിന് ശേഷം അതിൻ്റെ തീറ്റയിൽ കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുത്താലും പാലുൽപാദനം കൂട്ടും. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ആദ്യം കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുത്തതിന് ശേഷം കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് ആടുകളുടെ അല്ലെങ്കിൽ പശുക്കളുടെയൊക്കെ പാലുൽപാദനം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഈ സപ്ലിമെൻ്റ് കൊടുക്കുമ്പോൾ നല്ലപോലെ കുലുക്കിയിട്ട് വേണം സപ്ലിമെൻ്റ് എടുത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് നല്ല രുചിയുള്ളൊരു സപ്ലിമെൻ്റാണ്. അപ്പോൾ ആടുകൾക്ക് കുടിക്കാൻ ഇഷ്ടമുള്ളൊരു സപ്ലിമെൻറ്റുമാണ് ഇത്. നമ്മൾ ആദ്യത്തെ 1-2 ദിവസം അവർക്ക് കുടിക്കാനൊരു മടി കാണുമായിരിക്കും. പക്ഷേ ഒരിക്കലും നമ്മൾ അതിന് കൊടുക്കുന്ന തീറ്റയിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഒന്നും ഈ സാധനം കലർത്തി കൊടുക്കുകയും ചെയ്യരുത്. ഇത് നേരിട്ട് തന്നെ ആടുകൾക്ക് കൊടുക്കുക. ഇത് കൊടുക്കുന്ന സമയത്ത് ഒരു സിറിഞ്ചിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ ഏതെങ്കിലുമൊക്കെ എടുത്ത് അതിൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് കുടിച്ച് 1-2 ദിവസം ശീലിച്ചു കഴിഞ്ഞാൽ ആട് സ്വയം മേടിച്ച് ഇത് കുടിച്ചോളും. നമ്മൾ വെറുതെ ഒരു സിറിഞ്ചിലെടുത്ത് കാണിച്ചാൽ മതി, നമുക്ക് ഇഷ്ടമുള്ള ഒരു ടേസ്റ്റ് ആയതുകൊണ്ട് കുടിച്ചോളും. അപ്പോൾ ഇത് നല്ല ഒരു സപ്ലിമെൻ്റാണ്. ആടുകളുടെ പാലുൽപാദനത്തെ കൂട്ടാൻ സഹായിക്കുന്ന ഒരു സപ്ലിമെൻ്റാണ് മൈഫെക്സ്. അപ്പം ഇതുപോലെയുള്ള ചെറിയ അറിവുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം.